ഇപ്പോൾ പമ്പയും പ്രാന്തപ്രദേശങ്ങളും വളരെ ശാന്തമാണ്. യാതൊരുവിധ അനിഷ്ടങ്ങളോ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പുലർച്ചയോടെ വനീതിയിലെ 11 യുവതികൾ വന്നപ്പോഴാണ് ഈ കാനനപാത തുടങ്ങുന്ന സ്ഥലത്തായിട്ട് ഒരു കൂട്ടം അയ്യ ഭക്തർ വളരെ സമാധാനപരമായി നാമജപവും ശരണമന്ത്രവുമായി ഉരവിട്ടുകൊണ്ട് ഇവിടെ ഇരുന്നത്. എന്നാൽ 6 മണിക്കൂറോളം അയ്യ ഭക്തർ ഇവിടെ വളരെ സമാധാനപരമായി ശരണമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുകയും 3 തവണ മെഗാഫോണിലൂടെ പോലീസ് ഇവിടെ നിരോധനാജ്ഞ ആയതുകൊണ്ട് തന്നെ ഇവിടെ സംഘടിക്കാൻ പാടില്ല എന്ന നിലപാടിലെടുക്കുകയും അതിനുശേഷം പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് 11 സെൽഫി അടക്കമുള്ള 11 യുവതികളെയും കൊണ്ട് മല കയറാൻ പോലീസ് ഒരുങ്ങിയതും കഷ്ടിച്ച് 50 മീറ്റർ എത്തിയപ്പോൾ തന്നെ വളരെ ശക്തമായ അയ്യപ്പക്തിയുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇവരെ തിരിഞ്ഞോടുകയായിരുന്നു. തിരിഞ്ഞോടിയ സെൽഫി അടക്കമുള്ള മനീതിയിലെ യുവതികളെ പോലീസ് നിലയ്ക്കലേക്ക് മാറ്റുകയും നിലയ്ക്കലിൽ നിന്നും വാഹനത്തിലേക്ക് അവരെ പറഞ്ഞുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ മനീതിയിലെ സംഘടനയിലെ സെൽഫി അടക്കമുള്ളവർ പറഞ്ഞത് പോലീസ് നിർബന്ധിച്ചു പറഞ്ഞുവിട്ടു എന്നാണ്. എന്നാൽ പോലീസ് പറയുന്നത് അങ്ങനെയല്ല, അവരുടെ ഇഷ്ടപ്രകാരമാണ് പോയത് എന്നാണ്. എന്നിരുന്നാലും ഇപ്പോൾ ശബരിമലയും സന്നിധാനവും അതോടൊപ്പം തന്നെ പമ്പയും വളരെ ശാന്തമാണ്. ശബരിമലയിൽ, അതായത് സുപ്രീംകോടതി യുവതി പ്രവേശന വിധി വന്നതിന് ശേഷം, വളരെ ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ആദ്യഘട്ടങ്ങളിൽ വിശ്വാസികളാണ് തെരുവിലിറങ്ങിയത്. ആ വിശ്വാസത്തെ മുതലെടുക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയുണ്ടായി. ഇതേ തുടർന്നാണ് യു ഡി എഫും വിശ്വാസികളോടൊപ്പം എത്തിയത്. എന്നാൽ പ്രളയത്തിന് ശേഷം നവകേരളം സൃഷ്ടിക്കേണ്ട സർക്കാർ ഇപ്പോൾ നവോത്ഥാനത്തിൻ്റെ പേര് പറഞ്ഞ് നടക്കുകയാണ്. ഇതേ രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവുമില്ലാതെയാണ് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉടലെടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ അടിവരായിട്ട് പറയേണ്ട പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ ഒരു കൂട്ടം വിശ്വാസം, അതായത് അയ്യപ്പൻ എന്ന വികാരവും അയ്യപ്പനുള്ള വിശ്വാസവുമുള്ള അയ്യപ്പനുള്ള സ്നേഹവുമുള്ള ഒരു കൂട്ടം വിശ്വാസ സമൂഹമുണ്ട്. ആ സമൂഹത്തെയാണ് സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നത്. അത് ആ ഒരു സമൂഹത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നത് സർക്കാരിൻ്റെ ഏറ്റവും വലിയ വീഴ്ച എന്ന് തന്നെയാണ് പറയേണ്ടത്. ഒരു കാര്യം പറയേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, സംഘപരിവാർ പ്രവർത്തകർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇതുവരെ ആചാരലംഘനം നടക്കാത്തത്. അതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇന്നുണ്ടായ സംഭവങ്ങൾ. ആചാരലംഘനം നടക്കുന്നതിന് ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന ശക്തമായ നിലപാട് തന്നെയാണ് സംഘപരിവാറും അതോടൊപ്പം തന്നെ BJP ഇപ്പോൾ എടുത്തിരിക്കുന്നത്. Thank you.